ഇത് ചെയ്യാൻ പാടില്ല എന്ന് നമ്മുടെ ഇന്ത്യയിൽ നിയമമുണ്ടോ? അപ്പൊ അത് മാറാത്തടത്തോളം കാലം നമ്മൾ സംസാരിച്ചിട്ട് കാര്യമുണ്ടോ? പക്ഷെ ഞാൻ വീണ്ടും പറയുന്നു, 150 രൂപ അവർ മുടക്കിയെങ്കിൽ അവർക്ക് എന്തും പറയാനുള്ള അധികാരമുണ്ട്. ഞാൻ പറയും, ഒരു ഹോട്ടലിലെ ഭക്ഷണം മോശമാണെങ്കിൽ ആ എൻ്റെ സിനിമയെക്കുറിച്ച് അവർക്ക് പറയാം, എൻ്റെ സിനിമ. അല്ലാതെ അതിൽ ഇപ്പം എന്ത് പറയും? അവർക്ക് ഒരു പ്രൊഡക്റ്റ് സിനിമ, ഞാൻ ഭാഗമാകുന്ന മലയാളം സിനിമ ഭൂരിപക്ഷവും ഒരു ഇൻഡസ്ട്രിയൽ പ്രൊഡക്റ്റാണ് ഞാൻ കരുതുന്നത്. ആർട്ടിനേക്കാളും സിനിമ പലതുണ്ട്, പല ടൈപ്പ് ലോക സിനിമകളുണ്ട്, പല അത് പല ജോണറുകളുണ്ട്, പല സെക്ഷൻസുണ്ട്. ഞാൻ കൂടുതലും ഭാഗമാകുന്ന കൊമേഴ്ഷ്യൽ വാണിജ്യപരമായ സിനിമകളാണ്. അപ്പം അതെന്ന് പറഞ്ഞാൽ ഒരു പ്രൊഡക്റ്റാണല്ലോ. ആ പ്രൊഡക്റ്റിന് നമുക്ക് എന്ത് പ്രൊഡക്റ്റും ഇവിടെ കിട്ടുമ്പോൾ ISI മാർക്ക് വരെയുണ്ട് ഇല്ലേ? അത്രയും നമ്മൾ ഉറപ്പുണ്ടെങ്കിലേ നമ്മളത് വാങ്ങുന്നുള്ളൂ. അപ്പോൾ സിനിമ എന്ന് പറയുന്നതിന് ഒരു കാലിബ്രേഷൻ ഇങ്ങനത്തെ ഒരു രീതിയിൽ നടക്കുകയാണെങ്കിൽ അത് നല്ലതാണെന്നേ പറയുള്ളൂ. കാര്യം ഇന്ന് മലയാളം സിനിമ ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. 80s ഇടയ്ക്ക് അത് ഇനി നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, എനിക്കറിയില്ല ഏത് കാലഘട്ടം, ഞാൻ പറയുന്നില്ല. പക്ഷേ എന്നിരുന്നാൽ കൂടിയും ഇന്ന് ഇന്ത്യ ഫുൾ നോക്കിക്കാണുന്ന ഒരു ഇൻഡസ്ട്രിയായി മാറുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്വത്തിൻ്റെ ബെഞ്ച് മാർക്ക് ഡെവലപ്പ് ചെയ്യാൻ എന്നെ പേഴ്സണലി ആസ് എ ഫിലിം വർക്കർ ഇങ്ങനത്തെ ഹാർഡ് ക്രിറ്റിസിസംസ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ എല്ലാം കഴിഞ്ഞ് തൂക്കി നോക്കുമ്പം ലാഭം എനിക്ക് തന്നെയാണ്. സോ അതുകൊണ്ട് കുഴപ്പമില്ല. ഈ ചവിട്ടി താഴ്ന്ന് അല്ലെങ്കിൽ നെഗറ്റീവ് കേട്ട് കേട്ട് അല്ലെങ്കിൽ ശരിക്കും എന്തെങ്കിലും നെഗറ്റീവ് ഇല്ലാതെ ഒരു നെഗറ്റീവ് പറയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പൂർണ്ണമായിട്ടൊരു സിനിമയെ ഒരു പ്രേക്ഷകൻ കാണാൻ വരുമ്പം ആ പ്രേക്ഷകൻ ആ നടനെ ഇഷ്ടമല്ലെങ്കിൽ കൂടിയും ആ സിനിമ അയാളെ തൃപ്തിപ്പെടുത്താറുണ്ട് പലപ്പോഴും. സിനിമകൾക്ക് അങ്ങനെ ഒരു പവർ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ ഏത് സ്റ്റേറ്റ് ഓഫ് മൈൻഡിലാണെങ്കിലും നല്ലൊരു സിനിമ ഉണ്ടാ ആ സ്റ്റേറ്റ് ഓഫ് മൈൻഡ് തന്നെ മാറിപ്പോകും. അപ്പോൾ ഒരു നടനോട് ഇഷ്ടമില്ലാതെന്ന് പറഞ്ഞ് ആ സിനിമയ്ക്ക് വന്ന് തിരിച്ച് നടനെ ഇഷ്ടപ്പെട്ടിട്ട് പോയിട്ടുള്ള ഷോയിൽ ഞാൻ ഇരുന്നിട്ടുണ്ട്. ആരാന്നോ ഏത് സിനിമയാണെന്നോ ഞാൻ പറയുന്നില്ല. അതായത് താല്പര്യമില്ലാതെ സിനിമ തുടങ്ങുമ്പോൾ ഇരുന്ന പ്രേക്ഷകർ പടം കഴിഞ്ഞപ്പോൾ കൈയടിച്ചിട്ട് പോയി. ഞാനിരുന്ന ഷോയിലാണ്. സോ അത് ഞാൻ കണ്ണുകൊണ്ട് കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിശ്വസിക്കുന്നു ഇതൊന്നും ഒരു പരിധി കൂടുതൽ ബാധിക്കില്ല. നല്ലതാണെങ്കിൽ പ്രേക്ഷകർ നല്ലത് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരിക്കലും ഞാനൊന്നും എനിക്കൊന്നും സിനിമ കിട്ടില്ല. ഏതെങ്കിലും ഒരു സിനിമകൾ നല്ലത് പറഞ്ഞുകൊണ്ടായിരിക്കുമല്ലോ. മോശം പറയുമ്പോൾ അവർ മോശം പറയും. അപ്പം നമ്മൾ നല്ലത് പറഞ്ഞതിനെ മറക്കാനും പാടില്ലല്ലോ. സോ അല്ലാതെ ഒരു മുൻവിധിയോടെ അവർ വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വീണ്ടും അവർ ഈ 150 രൂപ പോകുന്നതിനേക്കാളും എനിക്ക് തോന്നുന്നൊരു കാര്യം, നമുക്കിഷ്ടമുള്ള ഒരാളെ കാണാൻ നമ്മൾ സ്ക്രീനിൽ പോകുമ്പോൾ അവർ നമ്മളെ നിരാശപ്പെടുമ്പോൾ അവരോട് തോന്നുന്നൊരു സൗന്ദര്യ പിണക്കമാണ്. അത് നെക്സ്റ്റ് വരുമ്പോൾ അവർ മറക്കും, കൂടെ നിന്ന് കൈയടിക്കും. ഇപ്പോൾ ഇന്ത്യൻ ടീം ഫൈനൽസിൽ ഞാൻ കമ്പയർ ചെയ്യുന്നല്ല, എന്നാൽ കൂടിയും നമുക്കവരോട് ദേഷ്യമുണ്ടോ? ഇല്ല. നമുക്കൊരു വിഷമമാവുന്നേ, ആ വിഷമം നല്ലൊരു പ്രൊഡക്റ്റ് ഡെലിവർ ചെയ്യുമ്പോൾ തിരിച്ച് മാറുന്നേ ഉള്ളൂ. ഇത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുള്ളൂ. അല്ലാതെ എല്ലാം പെർഫെക്റ്റായിട്ടൊന്നും സിനിമയിൽ പാടാണ്. അങ്ങനെ ഒരു പെർഫെക്റ്റ് തിരക്കഥ, പെർഫെക്റ്റ് കോർഡിനേഷൻ, പെർഫെക്റ്റ് അഭിനയം, ഞാൻ അല്ലെങ്കിൽ ഞങ്ങൾ മിഥുനും ഇതിൻ്റെ പ്രൊഡ്യൂസർ റനീഷ്, ഞാനത് എടുത്തപ്പോൾ ഈ ചോദ്യത്തിന് തന്നെ പറയാൻ കാര്യം, റനീഷ് എന്ന് പറഞ്ഞ വ്യക്തി ഈ സിനിമയ്ക്ക് മുടക്കിയേക്കുന്നത് നല്ല തുകയാണ്. അത് അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞു, ഞങ്ങൾ കുറച്ച് പേരുള്ളത് മാത്രം ചെറിയ സിനിമയായി മാറിയത് ഇതിൻ്റെ ബഡ്ജറ്റ് കൊണ്ടല്ല. ബഡ്ജറ്റ് കൊണ്ട് ഇതൊരു ഡീസൻറ്റ് ബിഗ് ബഡ്ജറ്റ് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ സ്മോൾ അല്ല, ഡീസൻറ്റ് ബഡ്ജറ്റ് ഫിലിമാണ്. റനീഷ് ഈ സിനിമയുടെ കഥയിൽ വിശ്വസിച്ചാണ് അത് ഇറക്കിയത്. എന്നിട്ടും ഈ ഒരു പ്രൊഡക്ഷൻ ടീം അവരതിനൊരു ഹൈ പ്രൊമോഷൻ കൊടുക്കേണ്ടതെന്ന് തീരുമാനിച്ചത് പ്യുവർലി ഇതിൻ്റെ മെറിറ്റിൽ ഇത് സംസാരിക്കപ്പെടും എന്നുള്ള കോൺഫിഡൻസിലാണ്. അത് ഈ വരുന്നു, അതാ ഞാൻ പറഞ്ഞത്, വെള്ളിയാഴ്ചത്തെക്കാളും ബെറ്ററായിട്ട് ശനിയാഴ്ച, ഞായറാഴ്ച വേൾഡ് കപ്പ് ഉണ്ടായിട്ടും അത് ഡെവലപ്പ് ചെയ്ത് പിക്ക് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അതിനൊരു ബ്രീത്തിങ് സ്പേസ് ഇന്ന് പ്രേക്ഷകർ നല്ലത് പറഞ്ഞുകൊണ്ട് ഞങ്ങളും എടുക്കുകയാണ്. ഇപ്പോൾ മോശം സിനിമയായിരുന്നെങ്കിൽ ഞങ്ങൾ അഡ്വക്കേറ്റ് ചെയ്ത് വരില്ല. പക്ഷേ ഇന്ന് പ്രേക്ഷകർ, നമുക്കറിയാം ഇന്ന് കേരളം മുഴുവൻ റിവ്യൂ ചെയ്യുന്ന എല്ലാ റിവ്യൂവേഴ്സും ഈ സിനിമയെക്കുറിച്ച് നല്ലത് പറഞ്ഞു. നല്ലത് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ബെനിഫിറ്റ് ഞങ്ങൾ എടുക്കുക എന്നുള്ളത് ലാഭം കൊയ്യാനല്ല, ഇതിൻ്റെ തിയേറ്ററിക്കൽ റവന്യൂ ഒക്കെ ആഡ് ചെയ്ത് ഞങ്ങൾക്ക് ആ ബ്രേക്ക് ഈവൻ ഒരു ബിഗ് ബഡ്ജറ്റ് ആയതുകൊണ്ട് തന്നെ എത്തിക്കണം വേണ്ടി. ഇതാണ് ഞങ്ങൾ ഈ പ്രൊമോഷൻ തന്നെ ഇൻറ്റൻറ്റഡ് ആയത്. കാര്യം ഇറങ്ങിക്കഴിഞ്ഞ് പറയുമ്പം ഞങ്ങൾക്കും ഒരു ധൈര്യമുണ്ട്, പ്രേക്ഷകരെ പറ്റിക്കുന്നതെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ പ്രേക്ഷകരോട് ധൈര്യമായിട്ട് അത് പോയി കണ്ടോളൂ എന്ന് നമുക്ക് പറയാനൊരു ധൈര്യമുണ്ട്. ആ ധൈര്യം ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കിട്ടി. അതുകൊണ്ടാണ് സ്റ്റിൽ ഞങ്ങളിത് പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്.